ഹലോ എവരിവൺ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ സ്റ്റീം മോമോസാണ്. ചിക്കൻ സ്റ്റീം മോമോസ് ഉണ്ടാക്കുന്നത് ഇങ്ങനത്തെ പാനസോണിക് കമ്പനിയുടെ സ്റ്റീം കുക്കർ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഈ കുക്കറിൽ ഒരു കഥയുണ്ട് കേട്ടോ. അത് ഞാൻ അവസാനമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം എന്താന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കാം. സ്റ്റീം ചെയ്ത മോമോസ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് മൈദ ഒരു ബൗളിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരു 2 കപ്പ് മൈദ ഉണ്ടാവും. അതിലേക്ക് കുറച്ച് ഉപ്പും ഇട്ടിട്ട് കുഴച്ച് വെച്ചു. അതിങ്ങനെ 1 മണിക്കൂർ വെക്കണം. ആ 1 മണിക്കൂർ വെക്കുന്ന ടൈമിൽ അപ്പോൾ അതിലേക്ക് ചിക്കൻ ഫില്ലിങ് ഉണ്ടാക്കാം. ചിക്കൻ ഫില്ലിങ് ഉണ്ടാക്കിയത് ഞാൻ ചിക്കൻ വേവിച്ചെടുത്ത അതാണിത്. ഇതിലേക്ക് പെപ്പറും പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പ് ഇട്ടിട്ട് കുക്കറിൽ 1 വിസിൽ എത്തിയ ചിക്കനാണ്. ചിക്കൻ വേവിക്കാതെ ഇങ്ങനെ അരച്ചെടുക്കും കുറച്ച് നേരമൊക്കെ. അങ്ങനെയും ചെയ്യും. ഞാൻ ചിക്കൻ വേവിച്ചെടുത്തു. അതിലേക്ക് വേവിച്ച ചിക്കനെ മിക്സിയിലിട്ട് ഒരേ വട്ടം ഇങ്ങനെ അരച്ചെടുത്താൽ മതി. ചിക്കൻ ഇങ്ങനെ കാണാം, നന്നായിട്ട് പൊടിഞ്ഞ് പോവണ്ട. അപ്പോൾ നമുക്കതിൽ ഫില്ലിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്രൈ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ വെച്ചു ഞാൻ. അതിലേക്ക് ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം ചെറിയതായിട്ട് അരിയണം. ഉള്ളി, ക്യാപ്സിക്കം, മല്ലിയില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പാനിലേക്ക് ഇട്ടെടുത്ത് ഓയിലിട്ടെടുത്ത് എന്നിട്ട് അത് ഫ്രൈ ആകുമ്പോഴത്തേക്ക് പച്ചമുളക് ഇട്ടെടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്യണം. അതിൻ്റെയൊക്കെ ഉള്ളിൽ വെച്ചെടുക്കുമ്പോൾ ഇങ്ങനെ. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത ക്യാപ്സിക്കം കൂടി ഇട്ടെടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം ഇട്ടിട്ട് കുറച്ച് നേരം ഇട്ടിയപ്പോൾ തന്നെ ഇത് നമുക്ക് ഉള്ളി ഇട്ടെടുക്കാം. കുറേ നേരം ഇത് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിങ്ങനെ പച്ചക്ക് കിട്ടുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇത് ഫ്രൈ ചെയ്ത് ഇടണം എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ തന്നെ വേവിച്ചിട്ട് ഇതുപോലെ ഉള്ളിയും ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെയും ചെയ്യാം. വേവിച്ച ചിക്കൻ ആയതുകൊണ്ട് നമുക്കത് അതുപോലെയും ചെയ്യാം. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടതിന് ശേഷം നമ്മൾ വേവിച്ച് ചിക്കൻ ഉണ്ടല്ലോ പൊടിച്ചെടുത്ത് അതും കൂടി ഇട്ടെടുത്തിട്ട് മസാലപ്പൊടികളാണിത്. എല്ലാ മസാലപ്പൊടികളും ഇട്ടിട്ടുണ്ട്. പെപ്പറും അതെല്ലാം വേണ്ടത്ര ഇട്ടാൽ മതി. ഹാഫ് ടീസ്പൂൺ അളവിലാണ് എല്ലാം ഇട്ടത്. ഞാൻ ചിക്കൻ മസാലയും പെപ്പറും പിന്നെ 1 2 3 മസാല എന്ന് പറയില്ലേ, അതും കൂടി കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കെച്ചപ്പ് ഇട്ട് 1 സ്പൂൺ ഒഴിച്ചെടുത്ത് പിന്നെ കുറച്ച് മല്ലിയില അവസാനമായിട്ട് മല്ലിയില ഇട്ടെടുത്ത് പിന്നെ അതിങ്ങനെ അപ്പം തന്നെ ആവും. ഈ ഫില്ലിങ് അപ്പം തന്നെ ആവും. കുറേ നേരം ഇട്ട് ഫ്രൈ ചെയ്യേണ്ട. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ചിക്കൻ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ സോസിന് വേണ്ടിയിട്ട് അതിന് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 മീഡിയം സൈസ് ടൊമാറ്റോ എടുത്ത് പിന്നെ 5 ഉണക്കമുളകെടുത്ത് അത് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ച് വെള്ളം കുറച്ച് ചൂടാകുമ്പോഴത്തേക്ക് ഈ 5 ഉണക്കമുളക് അതിലിട്ട് അത് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തിളക്കാൻ നേരത്ത് നമ്മൾ ടൊമാറ്റോ പീസാക്കിയിട്ട് കട്ട് ചെയ്തതാണ്. ഒരു 5-6 പീസാക്കിയിട്ടുണ്ട്. അപ്പോൾ അതും അതുപോലെ ഇട്ട് ഇതൊരു 10 മിനിറ്റ് ഇങ്ങനെ മീഡിയം ഫ്ലെയിമിൽ വെന്ത് വന്നാൽ മതി. കുറച്ച് നേരം 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വെന്ത് വന്നതിന് ശേഷം അതിൻ്റെ ടൊമാറ്റോൻ്റെ തോലൊക്കെ എടുത്ത് കളയണം. എന്നിട്ട് ഞാനിത് ചൂടോടെ എടുത്ത് കളയുന്നുണ്ട്. അപ്പോൾ അത് തണുത്തതിന് ശേഷം മിക്സിയിൽ അടിച്ചെടുത്തു. അത് 2 മാത്രം മിക്സിയിൽ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കാൻ വെച്ച് ഞാൻ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്ത് ഒരു 2 ടേബിൾ സ്പൂൺ ഒഴിച്ചാൽ മതി. അതിലേക്ക് 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചെറിയതായി കട്ട് ചെയ്തത് അതും കൂടി ഇട്ടെടുത്ത് കുറച്ച് നേരം ഫ്രൈ ചെയ്തു. പിന്നെ നമ്മൾ ഗ്രൈൻഡ് ചെയ്ത ആ മിക്സും കൂടി ഇട്ടെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇട്ടിട്ട് അതും കൂടി മിക്സ് ചെയ്തു. പിന്നെ അതിലേക്ക് കുറച്ച് 1 സ്പൂണ് സോയ സോസ് ഒഴിച്ചെടുത്ത് പിന്നെ കുറച്ച് അതിലേക്ക് പാകമായ ഉപ്പും കൂടി ചേർത്തെടുത്ത് എന്നിട്ട് കെച്ചപ്പ് അത് ചേർത്തെടുത്ത് കെച്ചപ്പ് കയ്യിലില്ലെങ്കിൽ പഞ്ചസാര 1 സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ 2ഉം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സോസ് റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കുഴച്ചെടുത്ത് ഉരുളയാക്കിയിട്ട്
ചപ്പാത്തി പരുവത്തിലല്ല, അതിനേക്കാളും നല്ല നല്ല തിന്നായിട്ട് പരത്തി കൊടുക്കാം. പരത്തുന്ന നേരമാകുമ്പോഴത്തേക്ക് കരണ്ടും കൂടി പോയി. അപ്പോഴത്തേക്ക് ഞാൻ ലൈറ്റ് വെച്ച് സെറ്റാക്കിയിട്ടാണ് ചെയ്തത്. പിന്നെ അതിങ്ങനെ തിന്നായിട്ട് പരത്തിയതിന് ശേഷം ഒരു നമ്മളുടെ അടപ്പെല്ലാം ഉണ്ടാവൂലേ, അപ്പോൾ ആ അടപ്പ് വെച്ചിട്ട് ഇങ്ങനെ ഷേപ്പാക്കി കൊടുത്ത്, റൗണ്ട് ഷേപ്പാക്കി കൊടുത്ത്. പിന്നെ എനിക്കിത് കയ്യിൽ ചെയ്യുമ്പോൾ അത്ര എനിക്ക് മോമോസിൻ്റെ ഷേപ്പ് വന്നോന്നറിയില്ല. എന്നാലും ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല. എനിക്ക് ശരിയായില്ല എന്നറിയില്ലേ. അപ്പോൾ അതുപോലത്തെ അവസ്ഥ ആയിന്. ഞാൻ ചെയ്തിട്ടുണ്ട്, എന്നാലും എനിക്ക് പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് ഒരു ഷേപ്പർ ഉണ്ടായിരുന്നു, ഇങ്ങനത്തെ ഇതെല്ലാം കട്ട് ചെയ്യുന്ന മോമോസിൻ്റെ തന്നെ. അപ്പോൾ ഞാൻ അതിലും വെച്ചിട്ട്, അപ്പോൾ കയ്യിൽ ഇങ്ങനെ ഉണ്ടാക്കിയത് ഒരു 5-6 ഉണ്ടാക്കി. ഇതാണ് ഞാൻ പറഞ്ഞ ഷേപ്പർ. അപ്പോൾ ഇതാവുമ്പോൾ നല്ല ഈസിയാണ്, നല്ല ഭംഗിയിലും കിട്ടും, കാണാനും നല്ല ഭംഗി ഉണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല കാണാൻ നല്ല ഭംഗി ഉണ്ടാവും. നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കുറേ എണ്ണം ഉണ്ടാക്കി, ഇത് കുറച്ചെണ്ണം ഉണ്ടാക്കി. അപ്പോൾ അത് നമുക്ക് സ്റ്റീം കുക്കറിൽ വെച്ചെടുക്കാം. സ്റ്റീം കുക്കർ ഞാൻ സ്വിച്ചിട്ട് ഓണാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ട്, അങ്ങനെ അടിഭാഗത്ത് കുറച്ച് വെള്ളം വെച്ചിട്ട് ആദ്യം തിളപ്പിച്ചു. എന്നിട്ട് ഇത് വെച്ചെടുത്ത്. അപ്പോൾ നമുക്കതിൽ കുറച്ച് ആ ഗ്ലാസ്സിൽ 2 എണ്ണ ഉണ്ട്, അതിൽ 2 എണ്ണത്തിൽ വെക്കാം. ഓയിൽ തേച്ചെടുത്തിട്ട് ഇതൊക്കെ ഇങ്ങനെ വെച്ചെടുത്താൽ മതി. ഇതിൽ നമുക്ക് കാസർഗോഡിലെ കടുമ്പും പിന്നെ ഇഡ്ഡലിയും അതൊക്കെ എല്ലാം ഉണ്ടാക്കാം. പൊറോട്ട ചൂടാക്കാം. പിന്നെ എന്തെങ്കിലും നമുക്ക് ചൂടാക്കാനൊക്കെ ഉണ്ടാവില്ലേ, മുമ്പത്തെ ദിവസത്തെ നെയ്ച്ചോറും കാര്യങ്ങൾ, ബിരിയാണി, അതെല്ലാം എല്ലാം വെച്ച് ചൂടാക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് ഞാൻ അവസാനമായിട്ടൊരു കാര്യം പറയാമെന്ന് പറഞ്ഞില്ലേ, അതാണ് ഇത്. എൻ്റെ ഒരു ബെസ്റ്റ് ഒരു ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് കുറേ ദിവസമായി ഇത് വാങ്ങിക്കാൻ വരുന്നില്ലേ എന്ന് ചോദിക്കുന്നത്. നിനക്കെങ്കിലും അത് ഉപകാരപ്പെടുമല്ലോ എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഈ കേക്കിൻ്റെയും എല്ലാത്തിൻ്റെയും തിരക്കാരണം എനിക്ക് പോകാനേ പറ്റിയില്ല. അപ്പോൾ എൻ്റെ മോൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായി ഈ മോമോസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ വിചാരിച്ച് അങ്ങനെ പോയിട്ട് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് നോമ്പിൻ്റെ ഒരു 2-3 ദിവസം മുമ്പ് പോയിട്ട് ഞാൻ വാങ്ങിച്ചതാണിത്. അവിടുന്ന് എനിക്ക് വാങ്ങിച്ചതല്ല, അവൾ ഗിഫ്റ്റായിട്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ താങ്ക് യു സോ മച്ച് ഷാക്കി. പിന്നെ മോള് നോമ്പ് തുറക്ക് ടൈമായതുകൊണ്ടാണ് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് 15 മിനിറ്റ് വെക്കുമ്പോഴത്തേക്ക് ഇത് വെന്ത് വരും കേട്ടോ. അതങ്ങനെ ആവിയിൽ വെച്ചാൽ 15 മിനിറ്റിൽ വെന്ത് വരും. അപ്പോൾ സ്റ്റീം ചിക്കൻ മോമോസ് റെഡി ആയിട്ടുണ്ട്. നമുക്കത് പാത്രത്തിൽ വെച്ചെടുക്കാം. ഞാൻ റംസാൻ 1 മുതൽ ഇപ്പോൾ 8 നോമ്പായി. 8 നോമ്പ് വരെ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, കുറച്ച് വീഡിയോസൊക്കെ. അതൊക്കെ കണ്ടു നോക്കിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ കേട്ടോ. പിന്നെ ഇതൊക്കെ ഞാനതിൽ കഴിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് നോമ്പില്ലേന്ന് പറഞ്ഞിട്ട്. ഇത് ഞങ്ങൾ നോമ്പ് തുറന്നതിന് ശേഷമാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബായ്.